കല്ലുണ്ട് അയ്യോ ടാറ്റാ ബൈ ബൈ സീ യു നമുക്ക് പോവാം മാമച്ചി കാടെന്ന് പറ അവിടെ ചെല്ലണ്ടി വല വെള്ളമില്ലേ അവിടെ നീന്ത് അവിടെ വരെ പോവല്ലേ വീടില്ലേ മതി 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 നിക്കൂ വായ കൈ വെക്കല്ലേ ഇച്ചല്ലേ തുണിക്കടവിലേക്ക് അടുത്ത ആള് വന്നിരിക്കുന്നത് ഞങ്ങളുടെ തുണിയൊക്കെ തൂക്കിടുന്നുണ്ട് ആ താഴ്ത്ത താറ് താപ്പോട്ട് ഇറങ്ങ് വരുവാടാ ഞാൻ വരുവാ സോണി സോണി ഇറങ്ങി വരുന്നു ആ ചാറ് ചാറ് നീക്കി നീക്കി ഞാൻ പറയുമ്പോ ആ ചാട് പിന്നെ കുറഞ്ഞിരിക്കാൻ ചാടാവും ആ നെഞ്ചിടിക്കും വെള്ളം കുറവാ നീ എങ്ങനെ ചാടും ഗൈസ് പോന്നെ ചാടാൻ പോവാണേ ചാട് ചാട് ഇല്ല നീ ചാട് ഇതേതാ അമ്മയും കുഞ്ഞും അന്നൊഴുകി കിട്ടിയ പൈതലായി അതിസാഹസികതയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. വെള്ളത്തിന് ഭയങ്കര സൗണ്ടാ. അയ്യോ അയ്യോ
വെള്ളത്തിൽ വീണ പെങ്ങളെ രക്ഷിക്കുന്ന ആങ്ങളാ. വാ വാ വാ. ഹലോ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്? നിക്കറൂരി പോയത് പറഞ്ഞിരിക്കുകയാണ് ഗായ്സ്. എടി ഒറ്റത്തിൽ വാടിയാണ്. ഗായ്സ് ഓടി മുട്ട ഒഴുകിപ്പോയി ഗായ്സ്. കല്ലി പിടുത്തം കിട്ടി ഗായ്സ്. ഒരു വള്ളി കിട്ടി. വള്ളി ഞാനല്ലോ എന്താ കാലം. മരം ഒടിഞ്ഞു വീഴും, മരം ഒടിഞ്ഞു വീഴും, മരം ഒടിഞ്ഞു വീഴും, മരം ഒടിഞ്ഞു വീഴും. ഓഹോ താരൻ, ഓഹോ. ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്താണ് ഗൈസ്. കാര്യം വേറൊന്നുമില്ല, മഴ പെയ്താൽ നല്ല വെള്ളമാവും, കലങ്ങി അടിക്കും. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ കുളിച്ച് കയറണം ഗൈസ്. അപ്പോൾ ബൈ ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഞാൻ ഏതായാലും ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. കാര്യം മഴ വരുന്നുണ്ട്. മഴ പെയ്താൽ നമുക്കിനി കുളിക്കാൻ പറ്റത്തില്ല, വെള്ളം നിറയും, കലങ്ങും. അപ്പോൾ ഇതിനകത്ത് കുളിക്കാൻ പറ്റില്ല ഗൈസ്, അപകടമായിരിക്കും ഗൈസ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ കുളിച്ചിട്ട് കയറാൻ പോകണം. ആരും വെള്ളത്തിൽ, ഇങ്ങനെ വരുന്ന വെള്ളത്തിൽ ആരും ഇറങ്ങരുത്, കുളിക്കരുത്. ഓക്കെ, ബൈ. ഞങ്ങൾ പോയി കുളിക്കാൻ പോയത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ തോടൊന്നും നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ബൈ.